ഞങ്ങൾ മൂന്ന് പേരും കൂടെ വൈകുന്നേരം നടക്കാനിറങ്ങിയതാണ്. വൈകുന്നേരം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം രാത്രി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് മേടിക്കാൻ പോയതാണ് കേട്ടോ, ഇന്ന് പുറത്തുനിന്ന് കഴിക്കാം എന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങളിതാ ഒരു തട്ടുകടയിലേക്ക് എത്തി, നോക്കിയപ്പോഴുണ്ട് ദോശയുണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ, പിന്നെ ബജിയുണ്ട്, പിന്നെ എന്തൊക്കെയോ വറുത്ത സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്ന് പാർസലായിട്ട് പൂരി മേടിച്ചു, പിന്നെ മുളക് ബജിയൊക്കെ മേടിച്ചു. ഇവിടുത്തെ ഫുഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ എല്ലാം സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ എന്താ പറയുക, മധുരമുള്ളതുണ്ടെങ്കിലും സ്പൈസിക്കാണ് കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത് ഇവരെല്ലാം. അതിനുശേഷം ഞങ്ങൾ ഒരു സോഡ കുടിക്കാൻ വേണ്ടി പോയി കേട്ടോ. ഒരു സോഡ ലൈമും ഒരു ഷുഗർ ലൈമും പറഞ്ഞു. അങ്ങനെ സോഡ ലൈമിന് ഇവിടെ 10 രൂപയുള്ളൂ. പിന്നെ ഞങ്ങൾ ആ ഷുഗറിൻ്റെ ലൈമും കൂടെ ഓർഡർ ചെയ്തു. അപ്പോൾ കിട്ടാൻ കുറച്ച് ലേറ്റ് ആയെങ്കിലും ഭയങ്കര അടിപൊളി ടേസ്റ്റ് ആയിരുന്നു സംഭവത്തിൽ. നല്ല 10 രൂപയ്ക്ക് നല്ല വർത്തായിരുന്നു സാധനം. ഷുഗർ ലൈമിന് 15 ആണെങ്കിലും സംഭവം എല്ലാം അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് കുറച്ച് നേരം നടന്നു. നടന്നെല്ലാം കഴിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ട് മഴയങ്ങ് പെയ്തു. ഞങ്ങൾ നമ്മളെന്തായാലും നനയുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഒരു സ്ഥലത്ത് കുറച്ചറിയിരുന്നു കേട്ടോ. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിൻ്റെ ഒടുവിൽ എനിക്കായിരുന്നു ആദ്യം സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കാരണം ഇവിടെ വന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വയറ് കംപ്ലീറ്റ് ഔട്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ലൈം ആയിരുന്നു നല്ലതെന്ന് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ഷുഗറിൻ്റെ അടിപൊളിയായിരുന്നു, കസ്കസ് ഒക്കെ ഇട്ട് വന്നിട്ട് അത് നല്ല സെറ്റായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ട് ഷുഗറിൻ്റെയും ഒരു ലൈം എല്ലാം കുടിച്ച് പിന്നെ ആ പൈസയെല്ലാം കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് കുറച്ചും കൂടെ നടന്നു. നടന്ന് ഞങ്ങൾ അവിടുന്ന് മഴയെല്ലാം പെയ്തുകൊണ്ട് ഒരു കട അടച്ചിട്ട് ഒരു കടേൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടോ. കാരണം തൊട്ട് മുന്നേ ഞങ്ങൾ നടന്നു വന്നപ്പോൾ ഒരു കടേൻ്റെ ഫ്രണ്ടിൽ നിന്ന്, ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തതിന് അവർ ഞങ്ങളെ വഴക്ക് പറഞ്ഞായിരുന്നു. ഞങ്ങൾ നടന്നുകൊണ്ട് ഇത് കുടിക്കുകയാണ് ഗൈസ്. ഇവിടെ എവിടെ നോക്കിയാലും പക്ഷെ അവന് നമ്മളെ പേടിയാ. ഞങ്ങള് റീൽസ് എടുക്കാൻ പോയി ഗൈസ്, പക്ഷെ ഞങ്ങൾ അവിടെ നിറക്കി ഓടിച്ചു. നാണം മാനില്ലാത്തോണ്ട് നമുക്കതൊരു പ്രശ്നമുള്ളതല്ല. ഞങ്ങൾ കൂളായിട്ട് ഇറങ്ങി വന്നു. തമിഴ് അറിയില്ലാന്ന് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് അവർക്കത് മനസ്സിലായിട്ടില്ല. അപ്പൊ അവര് പറയുന്നത് നമുക്ക് തിരിയുന്നില്ല, നമ്മള് പോന്നു. നാണം കടാഞ്ഞ കാര്യ വീണ്ടും നമ്മൾ ഏതോ ഒരു ഇത് കടയാൻ തോന്നല്ലേടി, ഏതോ ഒരു ഷോപ്പിന്റെ വാതിക്കൽ കുത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ നിറക്കി വിട്ട ഒരു നാണിലുണ്ട് പിന്നെയും പോവും. ഇവിടെ വന്നിട്ട് ഭയങ്കര ലാവിഷായിട്ട് പുറത്തിറങ്ങി നടക്കുക ഞങ്ങൾ. ഗ്ലാസിന് 10 രൂപയുള്ളൂ കേട്ടോ, നല്ല ലാഭമാണ് സംഭവം. അതില് കസ്കസ് ഇട്ടിട്ടുണ്ട്, അറിഞ്ഞായിരുന്നു. മുന്നിൽ കാണുന്ന ഷോപ്പ് എന്തുവാടി, സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഷോപ്പ് അല്ലേ? മുഴുവൻ സ്വീറ്റ്സ്, സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഷോപ്പാണ് മുന്നിൽ കാണുന്ന. മുഴുവൻ സ്വീറ്റ്സ് ആണ് പുറത്ത് വെച്ചേക്കുന്നത്. ഒരു പഴയ ഒരു കടേൻ്റെ ഒരു മോഡലല്ലേ, നല്ല നീറ്റാണ്. ഇവിടുത്തെ കടകളൊക്കെ നല്ല നീറ്റാണ്. നേരെ ഇപ്പോഴത്തെ സൈഡിലാണെങ്കിൽ വെജിറ്റബിൾ ഷോപ്പ് ഉണ്ട്. പക്ഷെ ഒരു ക്ലിയർ ഇല്ല, വെട്ടം അടിക്കുന്നത് കൊണ്ടാണ് അധികം ക്ലിയർ തോന്നാത്തത് കേട്ടോ. ഇതാണ് വീഡിയോ ഗൈസ്. ഞങ്ങൾ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി സെറ്റ് ആയപ്പോഴത്തേക്കും കറണ്ട് പോയി. ഇതാണ് ഞങ്ങൾ മേടിച്ചത്. ഓപ്പൺ ചെയ്യടി, ഇതാ മുഖം കാണിച്ചുതരാം. കറണ്ട് ഇല്ലെങ്കിലും മുഖത്ത് വെട്ടടിച്ച് വീഡിയോ എടുക്കുന്നിരിക്കും. അയ്യോ എന്തൊരു ചൂടാ ഇവിടെ. കറിയെല്ലാം വെളിയിലായോ? ഞങ്ങൾ പൂരിയും എന്തോ ബാജിക്കറിയും, കിഴങ്ങ് കറിയും.